നമസ്കാരം. ലവ് ജിഹാദ് എന്നൊന്നില്ല, ക്ഷമിക്കണം, ലവ് ജിഹാദ് എന്നൊന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ? ഇവിടെ പോലീസും അന്വേഷണ സംഘവും ഒക്കെ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ലവ് ജിഹാദ്, ലവ് ബോംബ് ഇതൊക്കെ മാധ്യമങ്ങൾ ചാർത്തി കൊടുക്കുന്നതാണ്, അങ്ങനത്തെ സംഭവമേ ഇല്ല എന്ന്. പക്ഷേ എത്രയോ അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രീ പി സി ജോർജ് എം എൽ എ, പൂഞ്ഞാർ എം എൽ എ തന്നെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെയും അതുപോലെ തന്നെ തൊട്ടടുത്ത മുനിസിപ്പാലിറ്റിയായ ഈരാറ്റുപേട്ടയിലെയും കണക്കുകൾ സഹിതം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ വ്യക്തികളുടെ പേരെടുത്ത് പറയാതെ കൃത്യമായി തന്നെ അതിൻ്റെ വിശദീകരണം നൽകുകയുണ്ടായി. ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്. ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനകളുണ്ട്, അതുപോലെ തന്നെ മത മൗലികവാദികളുണ്ട്. കാരണം ഇത് ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിയുടെ അല്ലെങ്കിൽ മത തീവ്രവാദത്തിൻ്റെ ഏറ്റവും വികൃതമായ ഒരു മുഖമാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ഹൈന്ദവ ക്രിസ്ത്യൻ പെൺകുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് ഈ ലവ് ജിഹാദ് എന്നതിൽ യാതൊരു സംശയവുമില്ല. തത്വമേ ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അന്വേഷണങ്ങളും ഗവേഷണങ്ങളും അതുപോലെ തന്നെ വാർത്തകളുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാന്യപ്രേക്ഷകർ അതൊക്കെ കണ്ടുകാണും എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് എന്ന് പറയപ്പെടുന്നു. ഏതാണ്ട് 3000-ലധികം ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇതുവരെ മതം മാറി എന്നാണ് ഒരു കണക്ക് പറയുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ തന്നെ ഏതാണ്ട് 600-ലധികം ക്രിസ്ത്യൻ പെൺകുട്ടികൾ മതം മാറുകയോ വിദേശത്തേക്ക് പോവുകയോ കാണാതാവുകയോ ചെയ്തു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ് പുറത്തു വരുന്നത്. ഇത് ലവ് ജിഹാദ് അല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ സാധാരണ ജനങ്ങൾ, അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കും? ഇപ്പോൾ ക്രിസ്ത്യൻ യുവതികളെ ഇസ്ലാമിലോട്ട് ആകർഷിക്കാൻ പുതുവഴി, ഏറ്റവും അത്യന്താധുനിക വഴി തേടുകയാണ് ലവ് ജിഹാദികൾ എന്നാണ് മനസ്സിലാകുന്നത്. മധ്യകേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികൾ ഉള്ളത്, പ്രത്യേകിച്ചും റോമൻ കത്തോലിക്ക മലങ്കര പെൺകുട്ടികൾ ഉള്ളത് മധ്യ കേരളത്തിലാണ്. അതായത് ആലപ്പുഴ ജില്ല, കോട്ടയം ജില്ല, അതുപോലെ എറണാകുളം ജില്ല തുടങ്ങിയ പ്രദേശങ്ങളിലാണ്, പത്തനംതിട്ട ജില്ല തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ഇവിടെയൊക്കെ ഏറ്റവും അത്യന്താധുനിക സംവിധാനമായ സമൂഹ മാധ്യമമായ ഇൻസ്റ്റാഗ്രാം വഴി പെൺകുട്ടികളെ, ക്രിസ്ത്യൻ പെൺകുട്ടികളെ മാത്രം ലക്ഷ്യമിട്ട് വലവീശി പിടിക്കാൻ ലവ് ജിഹാദികൾ ഇതാ എത്തിയിരിക്കുന്നു എന്ന വളരെ ഗുരുതരമായ, ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്ലാമിനെ പുകഴ്ത്തിയും ക്രിസ്ത്യാനിറ്റിയെ ഇകഴ്ത്തിയുമുള്ള തരത്തിൽ പല വീഡിയോകളും ഈ വിവിധ പ്രൊഫൈലുകൾ വഴി പെൺകുട്ടികളിലേക്ക്, പെൺകുട്ടികളുടെ പ്രൊഫൈലുകളിലേക്ക് അയച്ചു കൊടുക്കുന്നു. ക്രിസ്ത്യൻ യുവതികളെ ഇസ്ലാമിലോട്ട് ആകർഷിക്കുകയും അതുവഴി ലവ് ജിഹാദിൽ പെടുത്തുകയും ചെയ്യുകയാണ് ഈ ചെയ്യുന്നവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് മധ്യകേരളത്തിലെ കോട്ടയം, ചങ്ങനാശ്ശേരി, പാലാ പോലുള്ള സ്ഥലങ്ങളിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലൂടെയാണ് പെൺകുട്ടികൾക്കായി ഇവർ വലവിരിക്കുന്നത്. ലവ് ജിഹാദികളുടെ കെണി അറിയാതെ നിരവധി പെൺകുട്ടികളാണ് ഇതിൽ കുടുങ്ങുന്നത്. ഇസ്ലാമിക ജിഹാദികൾ മലബാർ മേഖലയിലും ഏതാനും ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണ് ഇതെന്ന് ലവ് ജിഹാദിനെതിരെ പ്രതികരിക്കുന്ന ജെയിംസ് ആന്റണി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് മധ്യകേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് ജെയിംസ് ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം. പ്രിയ സുഹൃത്തുക്കളെ, വളരെ സീരിയസ് ആയ ഒരു കാര്യം നിങ്ങൾ അറിയുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യുക. ഞാനീ കൊടുത്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നടത്തുന്നത് ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ചുള്ള മുഹമ്മദ് ഇസ പെരുമ്പാവൂർ ഫാൻസ് എന്ന സംഘടനയാണ്. ഇസ്ലാമിനെ പുകഴ്ത്തിയും ക്രിസ്ത്യാനിറ്റിയെ ഇകഴ്ത്തിയുമുള്ള തരത്തിൽ പല വീഡിയോകളും ഈ പ്രൊഫൈലിൽ ഉണ്ട്. ഇങ്ങനെ ചെയ്യുക വഴി ക്രിസ്ത്യൻ യുവതികളെ ഇസ്ലാമിലോട്ട് ആകർഷിക്കുകയും അതുവഴി ലവ് ജിഹാദിൽ പെടുത്തുകയും ചെയ്യുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് നേരത്തെ പറഞ്ഞ സ്ഥലങ്ങൾ. നിങ്ങൾ ഈ പ്രൊഫൈൽ തന്നെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നത് മൊത്തം ക്രിസ്ത്യൻ പെൺകുട്ടികളാണ്. ആദ്യമേ പെൺകുട്ടികളെ ആകർഷിക്കാൻ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി ഈ പ്രൊഫൈൽ ഫോളോ ചെയ്യിക്കുന്നു. ഈ പ്രൊഫൈൽ ഫോളോ ചെയ്തതിന് ശേഷം മുസ്ലിം പെൺകുട്ടികളിലൂടെ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു. പിന്നീട് ക്രിസ്തുവിനെയും ക്രിസ്ത്യാനിറ്റിയും ബൈബിളിനെയും കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു. ഈ പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ വഴിയായി ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ക്രിസ്ത്യൻ പെൺകുട്ടികളോട് നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയും അവരെ അതിൽ നിന്ന് അൺഫോളോ ചെയ്യിക്കുകയും ചെയ്യുക. അതിനായി നമ്മുടെ സംഘടനകളുടെ യുവതികളോട് മുന്നിട്ടിറങ്ങാൻ പറയുകയും ഈ വക വിഷയങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. ഇസ്ലാമിക ജിഹാദികൾ മലബാർ മേഖലയിലെ ഏതാനും ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രം തന്നെയാണ് ഇവിടെയും നടപ്പിലാക്കുന്നത്. ഇനി ഇതുപോലുള്ള ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങൾ കീഴടക്കുക എന്ന ലക്ഷ്യവും ഈ ഇസ്ലാമിക ജിഹാദികൾക്ക് ഉണ്ട്. ഈ ഒരവസരം മുതലെടുത്ത് ഇവരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ യുവതികൾ ഫോട്ടോയും മറ്റു കാര്യങ്ങളുമൊക്കെ ഫോളോ ചെയ്യുകയും കൂടുതലായി ഫേസ്ബുക്കിനേക്കാളുമൊക്കെ ഇൻസ്റ്റാഗ്രാം കൂടുതലായി ഉപയോഗിക്കുന്ന യുവതി യുവാക്കളുണ്ട്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെ. കാരണം ഈ വിദേശത്തൊക്കെ അവരുടെ ബന്ധുക്കളും അങ്ങനെയുള്ളവരുമൊക്കെ കാണും. അപ്പം അവരുമായുള്ള ആ ഫോട്ടോകൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത് വഴി ഇവരെ ഇൻസ്റ്റാഗ്രാമിനെ സ്വാധീനപ്പെടുത്തി വിവിധ വിഷയങ്ങളിൽ ഇസ്ലാമിൻ്റെ ഗുണഗണങ്ങളും അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയെ ഇകഴ്ത്തിക്കൊണ്ട്, ക്രിസ്ത്യാനിറ്റിയെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകളുമൊക്കെ ഇട്ട് അവരുടെ മനസ്സ് മാറ്റാൻ, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരെ ഈ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലേക്ക് ആകർഷിച്ച് ലവ് ജിഹാദിൻ്റെ കെണിയിൽപ്പെടുത്താനുള്ള കുട്ടില തന്ത്രങ്ങളാണ് ഈ ഇസ്ലാമിക ജിഹാദികൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരവസരം മുതലെടുത്ത് ഇവരെ പോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കെണികളുമായി ഇതുപോലെ വലവിരിച്ച് കാത്തിരിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വിഷയം നിങ്ങൾ സീരിയസ് ആയി എടുക്കണം. പ്രൊഫൈൽ സ്ക്രീൻഷോട്ട്, ഫോളോവേഴ്സ് സ്ക്രീൻഷോട്ട് എന്നിവ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം, വളരെ വളരെ ഗുരുതരമായ ഒരു വിഷയത്തിലേക്കാണ് ഇത് ചെന്നെത്തുന്നത്. വളരെ കാര്യമായി തന്നെ അദ്ദേഹം ഇത് പറയുന്നു. ശ്രീ ജെയിംസ് ആന്റണി
ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പെൺകുട്ടികളും മാതാപിതാക്കളുമാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു മാറ്റം അതിൽ വന്നിട്ടുണ്ട്. കൂടുതലും പെൺകുട്ടികൾ വിദ്യാഭ്യാസമുള്ളവരാണ്. അത് ഹിന്ദു പെൺകുട്ടികളായാലും ക്രിസ്ത്യൻ പെൺകുട്ടികളായാലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ ഭയപ്പെടുത്തുന്ന ഈ ഒരു തീവ്ര ഇസ്ലാമിക നിലപാടിനോട് ലവ് ജിഹാദിനോട് ശക്തമായി തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവർ അതിനെ അർഹിക്കുന്ന അവഗണനയോടെ പുറന്തള്ളാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. തീർച്ചയായും ഈ വിഷയത്തിൽ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരും ഹിന്ദു ഹൈന്ദവ സംഘടനാ നേതാക്കളും ഒക്കെ തന്നെ വളരെ കാര്യമായി ഇടപെടണം എന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നു. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്രിസ്ത്യൻ ഹിന്ദു ഏകീകരണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം. തീർച്ചയായും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലവീശാൻ നടക്കുന്ന ഈ ലവ് ജിഹാദികൾക്ക് കൃത്യമായ മറുപടി കൊടുക്കാൻ ഈ രണ്ട് സംഘടനകൾക്കും ഈ രണ്ട് സമുദായങ്ങൾക്കും ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്കും അതിലെ പെൺകുട്ടികൾക്കും അതിലെ സമുദായ അംഗങ്ങൾക്കും അതിൻ്റെ മത മേലധ്യക്ഷന്മാർക്കും ഒക്കെ കഴിയണം എങ്കിൽ മാത്രമേ പൊതുസമൂഹത്തിൽ നിന്ന് ഈ ലവ് ജിഹാദിനെ ഒരു അറുതി വരുത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.